സ്വപ്നം കാണുന്നെങ്കിൽ കാണട്ടെ. ആ വിഷ്വൽസ് കുറച്ചുകൂടി മനസ്സിൽ പതിയട്ടെ. അപ്പോ ശ്രേയയോട് കുറച്ചുകൂടി ഈസി ആയിട്ട് വിച്ചുന്ന് സംസാരിക്കാൻ പറ്റും. ആൻമേരിക്ക് അങ്ങനെ പറയാം. ആ സമയത്ത് ഇവളെ സമാധാനിപ്പിക്കപ്പെടുന്ന പാട് എനിക്കറിയൂ. നാളത്തോടെ എല്ലാത്തിനും ഒരു പരിഹാരമാവും ചേച്ചി. എന്ത് സ്വപ്നമാവും വിസ്മയ കണ്ടത്? കഴമ്പില്ലാത്തതാണെന്ന് തോന്നിയാൽ ആ സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കണം. അല്ലെങ്കിൽ ഇതൊരു മാനസിക രോഗമായി മാറാൻ സാധ്യതയുണ്ട്. ഡാഡിയെ വിളിച്ചോ. കേട്ടപ്പോ ഡാഡിക്ക് വലിയ സന്തോഷായി. അങ്കിളിനെ ഹോസ്പിറ്റലിൽ വന്ന് ഒന്ന് കാണാൻ പറഞ്ഞില്ലേ നീ? പറഞ്ഞു, ഡാഡി വരും. ശരി, എങ്കി വാ, നമുക്ക് വല്ലതും കഴിക്കാം. നിന്നെ ആഹാരം കഴിപ്പിച്ചോളാന്നേ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഞാൻ വാക്കുകൊടുത്തതാ. ചേച്ചി ഫുഡ് എടുത്ത് വെച്ചോ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. ശരി. സുമിത്ര ആന്റി എന്റെ നമ്പർ കണ്ട് തിരിച്ചു വിളിക്കുമ്പോ ചേച്ചി അടുത്തുണ്ടെങ്കിൽ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. ഒന്നുകൂടി വിളിച്ചു നോക്കാം.